എൻ്റെ സ്കെച്ച് ബുക്കിൽ എന്തായാലും വേണമെന്ന് തോന്നിയ ഒരു പെയിൻറ്റിങ്ങാണ് ഇന്ന് ചെയ്തത്. ഞാൻ ഭയങ്കരമായിട്ട് ഈ കളർഫുൾ സംഭവങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ എന്നെപ്പോലുള്ളവർക്കൊക്കെ ഇഷ്ടമാവുന്ന ഒരു നല്ല കളർഫുൾ പെയിൻറ്റിങ്ങാണിത്. ഈ ഒരു കവാടം ചെയ്യാൻ തന്നെ ഞാൻ കുറച്ചധികം നേരം ഇരുന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വർക്ക് ഒന്ന് കംപ്ലീറ്റ് ആക്കാൻ ഞാൻ അത്യാവശ്യം പണി വിട്ടിക്കണേ. പക്ഷെ നമ്മളങ്ങനെ കുറേ ടൈമൊക്കെ എടുത്ത് എഫേർട്ടൊക്കെ ഇട്ട് ചെയ്യുന്നതിൻ്റെ ഫൈനൽ റിസൾട്ട് കാണുന്നുണ്ടല്ലോ, ഇറ്റ് ട്രൂലി ഗീവ്സ് മീ ഫുൾഫിൽമെൻറ്റ്. നിങ്ങളും ലൈഫിൽ കുറച്ചുകൂടി കളേഴ്സ് ആഡ് ചെയ്ത് നോക്ക് ആൻഡ് ഫീൽ ദ ചേഞ്ച്.